ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വാട്ടർ ടാങ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംഗതിയാണ്. ഒരു വെറൈറ്റി വർക്കാണ്. വീഡിയോ വരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വർക്ക് നമുക്കൊരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ചെയ്യാനുള്ളത് കേട്ടോ. കല്ലും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് താഴെയാണ്. അവിടെ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിന് സ്ലാബ് നമുക്ക് കയറ്റിയിട്ട് വേണം ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമുക്ക് കല്ലൊക്കെ എത്തിക്കാൻ. ഓക്കെ, നമ്മളെ രാകേഷ് ഭായി കേട്ടോ കല്ലേറ്റും വേണ്ടി ചീടി പൊക്കെ ചങ്ങായി. അന്തരോ മതി മതി. ഇനി ഈ കല്ല് അങ്ങോട്ട് മേലെ കയറ്റണം. അതിന് കോണി ആദ്യം അടിയിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ച് കയറ്റിയിട്ട് ഒരു കോണി ഉള്ളൂ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വെക്കണം. എന്നിട്ട് വേണം ദിമ്മ കൂടെ കയറ്റാൻ. ഇവിടുന്ന് ആ കല്ല് മേലേക്ക് കയറ്റണം കേട്ടോ. ടാസ്ക് ഭയങ്കര ടാസ്ക്കാണ്. അവിടെ കുത്തിയാൽ മതി കേട്ടോ. അവിടെ ആളില്ല. അവിടെ കുത്താൻ പറ്റുമോ? ഇന്ന് വർക്ക് 2-3 സൈറ്റിലായതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആൾ കുറവാണ്. അപ്പോൾ ഞാനും രാകേഷ് ഭായി മാത്രം ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. കല്ല് കയറ്റാൻ ഒരാളെ കൊണ്ട് എന്തായാലും കഴിയില്ല. മുകളിൽ ഒരാൾ നിൽക്കണം. ഇനിയിപ്പോൾ അടിയിൽ നിന്ന് മുകൾക്കാണെങ്കിലും അവിടെ നിന്ന് ഇപ്പോൾ ഈ ഭാഗത്തേക്കാണെങ്കിലും കല്ല് കയറ്റാൻ 2 ആൾ എന്തായാലും വേണം. കല്ലൊക്കെ ഒരു വിധം കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിലവിലുള്ള ഒരു പടുവുണ്ട്. ആ പടുവ് പൊളിച്ചിട്ടുള്ള കല്ലാണ് ഇപ്പോൾ ഇത്. കുറച്ച് എംസാൻ്റൊക്കെ ആദ്യം കയറ്റിയിട്ടുണ്ട്. ഇത് കണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്യാനാണ്. ഫിൽറ്ററൊക്കെ ഉള്ള വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്യാനാണ്. ഫിൽറ്റർ വെക്കാനുള്ള കാരണം എന്താ പറയുക, അപ്പുറത്തെ വീട്ടിൽ ഇത് ഇതൊരു 4 സഹോദരന്മാരുടെ വീടാണിത്. അവിടെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഫിൽറ്റർ മുകളിലൊരു ടാങ്കും അടിയിലൊരു ടാങ്ക് ഉണ്ടാവും. അങ്ങനെ ഒരു സിസ്റ്റം ചെയ്യാനാണ്. ഇവിടെ കുഴൽ കിണറാണ്. ഒറ്റ കുഴൽ കിണർ 4 വീട്ടിലേക്കുള്ള കണക്ഷനാണ്. 4 വാൾവുകൾ കണ്ടാടാ. ഒറ്റ മോട്ടറുള്ളൂ, 4 വാൾവുണ്ട്. ഓരോരുത്തർക്ക് ഓരോ സെപ്പറേറ്റ് കണക്ഷൻ വിട്ടേക്കണം. ആ രീതിയിലാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കേട്ടോ. പിന്നെ മുകൾക്ക് കയറി കേട്ടോ. മുകളിലാണ് നമ്മളെ കലാപരിപാടികൾ മൊത്തം മുകളിലാണ്. നമ്മൾ കല്ലേറ്റും പടുത്തിട്ട് ടാങ്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ടൈലൊക്കെ ഒട്ടിച്ചുകൊണ്ട് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ് ഇപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്. കല്ലൊക്കെ കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ല 4 സഹോദരന്മാരുടെ വീടാണെന്നുള്ളത്, അത് കാണിച്ചു തരാം. ഈ വീടിൻ്റെയൊക്കെ വർക്കുകൾ നമ്മൾ ചെയ്തേനെ കേട്ടോ. എന്താണ് നമ്മൾ നിൽക്കുന്ന ഒരു വീടിൻ്റെ മുകളിൽ, അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട് ആ ഷീറ്റിൻ്റെ അപ്പുറത്തൊരു വീട്. പിന്നെ ഫ്രണ്ടിൽ ഇതാ 2 വീടുകളും. ഇവിടെയൊക്കെ ഈ ഫിൽറ്ററിൻ്റെ സംഗതികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ 4 വീട്ടിലും. അതിന് തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ അവിടെയും ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കോയൽ കിണറിലാണ് വെള്ളം. കോയൽ കിണറിൻ്റെ വെള്ളം ആകുമ്പോഴുള്ള പ്രശ്നമാണിത്. ഇതുണ്ടോ, ഓരോരോ വീട്ടിലും ഈ വീടിൻ്റെ മുകളിലുമുണ്ട്. ഈ ഷീറ്റിൻ്റെ അകത്ത് കണ്ടോ. ഫിൽറ്റർ വെക്കണതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താ പറയുക, നമ്മൾ ടൈല്, ക്ലോസറ്റ്, സിങ്ക് ഒക്കെ മഞ്ഞ കളറായിട്ടുണ്ട് വരും കേട്ടോ. ഒരു കറ പിടിച്ച മാതിരി. അത് ഇനി ഫിൽറ്റർ വെച്ചാലും ആ രൂപത്തിലേക്ക് കേട്ടോ. അതുകൊണ്ട് ഇവിടെയുള്ള ക്ലോസറ്റുകളൊക്കെ കളർ നോക്കി ഒരു റെഡ് കളർ വെച്ചിരുന്ന കളർ മാറണ്ടോ അറിയില്ല. പ്രശ്നമൊന്നുമില്ലല്ലോ. അകത്തൊക്കെ തന്നെ വെച്ചിട്ടുള്ളത്. എന്നാൽ സിമെൻറ്റ് മിക്സ് ഒക്കെ അല്ലേ. തുടങ്ങ. അപ്പോൾ നമ്മൾ പടവ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പടവ് തുടങ്ങുന്നത് ഇത് കെട്ടാൾ, നമുക്ക് ടാങ്ക് കെട്ടാളത് ഇവിടെ വരാം. നമ്മൾ അകത്ത് ഫസ്റ്റ് ഫ്ലോറിൽ അകത്ത് 2 ബാത്റൂമുണ്ട്. ആ ഒരു സെൻറ്ററിലുള്ള ബാത്റൂമിന് കറക്റ്റ് അളവിലാണ് നമ്മൾ പടവ്, അതിൻ്റെ പടവ് മറിക്കാണ് കറക്റ്റ് എടുത്തിട്ടുള്ളത്. ആ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അളവൊക്കെ വെച്ച് മട്ടൊക്കെ തിരിച്ച് മൂലക്കിൽ ഓരോ കല്ലൊക്കെ വെച്ചിട്ടേ ഒക്കെ റെഡി ആക്കിയിട്ട് തന്നെ വെക്കുക. നമ്മൾ സാധാരണ വീട് പണി ചെയ്യുന്ന പോലെ തന്നെയാണ്. ആ നൂല് വെച്ചുകൊണ്ട് മൊത്തം പുറമറിക്കിടുക. എൻ്റെ ഒറ്റ ലൈൻ ക്ലിയർ ആക്കുക. ഒരു വരിക്ക് എത്ര വരുന്നുണ്ട് നോക്കിയിട്ട് കല്ലുണ്ടിട്ട് കല്ലാകെ ഉള്ളൂ. ഇട്ടാ കല്ല് അങ്ങോട്ട് നോക്കാം. കല്ല് വെച്ചെടുത്താൽ കല്ലൊക്കെ നമ്മൾ താഴ്ഭാഗത്തൊരു തെങ്ങിനെ തടം കെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ചിട്ടാണ് കയറ്റിയിട്ടുള്ളത്. 20 കല്ലൊരു വരിക്ക്. ഒരു വരിക്ക് 20 കല്ലാകുമ്പോൾ 4 വരിക്ക് 80. ഇവിടെ ആകെ 60-70 കല്ലുള്ളൂ. 7 വരി വേണേനും 7 വരി വെക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കട്ട കൊണ്ടുവരാണ് അപ്പോൾ അതിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. കട്ട 8 ഇഞ്ചിൻ്റെ ഓളോബ്രിക്ക് ഉണ്ടല്ലോ, ഹോൾസില്ലാത്ത, ബാക്കി അതേ കാര്യത്തിൻ്റെ മേലെ വെക്കുക. കല്ല് ഇവിടെ ഈ ഉള്ളതിൻ്റെ ഉള്ളു. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ബാക്കി കട്ട കൊടുത്തുകൊണ്ട് സെറ്റാക്കും. ഓക്കെ, ഈ ഒരു 4 വരിയായിട്ട് നമുക്ക് ടാങ്ക് ആക്കിയിട്ട് എടുക്കാനുള്ളത്. അടിയിലെ ടാങ്ക് ഈ ഒരു 4 വരി കല്ല് വെച്ച് ഭാഗമാണ് ടാങ്ക് ആക്കിയിട്ട് എടുക്കാനുള്ളത്. ഇതോടുകൂടി ഇവിടുത്തെ കല്ല് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് കട്ട എത്തിയിട്ടുണ്ട്. കട്ട കയറ്റിയിട്ട് വേണം ഇനി അടുത്ത പടുവ്. ഈ ഗ്യാപ്പ് വരെ മുട്ടിക്കാൻ കല്ലില്ല. നമ്മളെ പുതിയ ഹെൽപ്പറാട്ടതേ, ടൗസറിട്ട് ഹെൽപ്പർ. അതാ അയിമച്ചാളി ആ ഭാഗത്തേക്ക് നിൽക്കി. ആ ഭാഗത്തേക്ക് വെച്ചാൽ അവിടെ ചോ വിരല് കൊടുക്കണ്ട. നമ്മളെ കുഞ്ഞുട്ടീൻ്റെ കുടുങ്ങിയ മാതിരി നമ്മളെ ദാവൂദ് മാഷാട്ടത്. എന്താ മുട്ടല്. മൂപ്പര വല്ല വീഡിയോ ഒക്കെ എടുത്തിട്ടാണ്. പത്ര കട്ടൊന്നു
ഇന്ന് ലീവാണ്, മൂപ്പർക്ക് ഇന്ന് സ്കൂൾ ലീവാണ്. കല്ലേ ആ ആക്ച്വലി അല്ല അവൻ കൊണ്ട് ഇഡലി നല്ല വെക്കി മാഷേ. ഇന്ന് കൊടുന്ന ഹെൽപ്പർ കേട്ടോ, അത് പടുവും പഠിച്ചു. നമ്മളെ കല്ലാണ് കഴിഞ്ഞപ്പോഴേ കല്ലിൻ്റെ അതേ വലുപ്പമുള്ള കട്ടണ കൊടുത്തത്. ഇനി കല്ലൊരു ലോഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പണിയില്ല. വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? അത് കൊള്ളൂലേ? നല്ലോണം വെച്ച് നോക്കി വയറ്റിൽ കൊടുക്കാതാ. ഏയ് കുറച്ച് ബാക്കി ബാക്ക് വലിച്ച ഗ്യാപ്പ് വരാൻ വേണ്ടി നട്ടാ മതി. അയ്യേ എന്താണത്? തൂക്കട്ടി വേണ്ട, ഒന്നും വേണ്ട. കല്ലും കൂടെ കഴിഞ്ഞപ്പോഴേ കട്ട അതേപോലുള്ള കട്ടണം കൊടുക്കുന്നുട്ടോ. ഇനി ഇതന്നെയാണ് ഇതിൻ്റെ മുകളിൽ ഈ 3 സൈഡ്. ഇവിടെ ഈ ഭാഗം പടുവില്ല കേട്ടോ, ഈ ഭാഗം പടുവില്ല. ഇനി ഇവിടെ ഇങ്ങനെ ഈ 3 സൈഡേ പടുവുള്ളൂ. ആ 3 സൈഡ് എന്ത് ചെയ്യണം, നമുക്ക് ഒരു 4 വരി ഹൈറ്റ് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു സ്ലാബ് വർക്കാണ്ട് അതിൻ്റെ മുകളിലാണ് കട്ടൊക്കെ വെച്ച് ഒരു ടാങ്കും കൂടി കെട്ടിയിട്ട് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഇതേപോലെ ഈ ഒരു സിസ്റ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്കായാലും ചൂടുണ്ടാവും എന്നുള്ള നിലക്ക് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, 2 അടിയിലും മുകളിലും പടുവ് ചെയ്തുണ്ടാക്കുകയാണ്. ഇവിടെ എന്താ ചെയ്യാനുള്ളത്, ഇതൊരു ടാങ്കായിട്ട് ടൈലൊക്കെ വെച്ചിട്ട് ഇതൊരു ടാങ്കാക്കി മാറ്റും. നല്ല അടിയിൽ കോൺക്രീറ്റ് ഒരു 4-5 കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് ഇതൊരു ടാങ്കാക്കി മാറ്റും ടൈലൊക്കെ ഇട്ടിട്ട്. ഇതിൻ്റെ മുകളിൽ 3 വരി ഒരു ഭാഗം ഒഴിച്ചിട്ടിട്ട് പടുവുണ്ടെന്ന് പറഞ്ഞില്ലേ, 3 വരി 4 വരിയൊക്കെ വെക്കാം. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളൊരു സ്ലാബ് വറക്കും. നല്ലൊരു സ്ലാബ് ഒരു 4-5 5 കനത്തിലൊരു സ്ലാബ് വറുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു സിമെൻറ്റ് ടാങ്ക് വേറെ കെട്ടും. അതിക്ക് വെള്ളം ചാടിയിട്ടാണ് ഈ ടാങ്കിക്ക് വെള്ളം ഫിൽറ്റർ ചെയ്ത് വന്നിട്ടാണ് പുറത്തേക്ക് ഔട്ട് ചെയ്യൽ. ഓക്കെ, നമ്മൾ 3 വരി വെച്ചപ്പോൾ തന്നെ അവർ ഉദ്ദേശിച്ചൊരു ഹൈറ്റിക്ക് പടുവായിട്ടുണ്ട്. അപ്പോൾ പിന്നെ 4 വരിൻ്റെ ആവശ്യമില്ല. അവിടെ നീ ഉള്ളതാണ് വാട്ടർ ലെവലാക്കിയാൽ മതി. ഒറ്റ കൈ കൊണ്ട് നമ്മൾ കളരില്ല മാഷേ, അതിനൊന്ന് പിടിച്ചാൽ നിങ്ങൾ ലെവലാക്കുക. കറക്റ്റാ ആരാ പിടിച്ചേക്കണ്ടേ? പുതിയ ഹെൽപ്പറാ. അപ്പോൾ നമ്മൾ പടുവ് വാട്ടർ ലെവലിൽ ആയിട്ടുണ്ട് കേട്ടോ. 3 വരി വെച്ചപ്പോൾ തന്നെ അളവ് കിട്ടിയൊക്കെ വാട്ടർ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് ആ ഗ്യാപ്പ് നമുക്ക് ഈ അടിയിലെ ടാങ്കിക്ക് ഇറങ്ങാനും കാര്യങ്ങളൊക്കെ കേട്ടോ, അത് ക്ലീൻ ചെയ്യാനൊക്കെ ആവശ്യം വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ പടുവ് ഏകദേശം ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്ററിങ്ങൊക്കെ പോവാം. ഓക്കെ, അന്നത്തെ ദിവസം തീരാത്തതുകൊണ്ട് നമ്മൾ സെൻറ്ററിങ് പിറ്റേന്നൊക്കെ ആക്കി. അപ്പോൾ നമ്മൾ സെൻറ്ററിങ്ങിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യണേ. ഇവിടെ റെഡി അല്ല, കുറച്ചും കൂടി കിട്ട്. ഒറ്റ ആ മതി. എത്താ കമ്പി നോക്കേ, ആണി നോക്കേ. സെൻറ്ററിങ് അടി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണേ. ചോട്ടുപോയി വെക്കണു, സെൻറ്ററിങ് അടിച്ചു കഴിഞ്ഞില്ല. കുറച്ച് സാധനത്തിൻ്റെ കമ്മിയുണ്ട്. നമ്മളിവിടെ ഉള്ള പ്ലൈവുഡിൻ്റെ ഷീറ്റ് ഇതൊക്കെ പാടെ കണ്ടിട്ടുണ്ട്. ഓക്കെ, പ്ലൈവുഡിൻ്റെ ഷീറ്റുകളൊക്കെയാണ്. തൽക്കാലം നമുക്കതൊക്കെ മതി. നമുക്ക് സെൻറ്ററിങ്ങിൻ്റെ സാധനമായിട്ട് നമ്മൾ കൊണ്ടുനടക്കലില്ലല്ലോ. സാധനമല്ലേ അല്ലേ? ഇവിടെ ആകെ ഞിമ്പിള് സൈഡൊക്കെ ഉള്ള ഈ പലകന്നെ ഉള്ളൂ. എന്തായാലും എടുത്ത് കൊണ്ട് മുഴുവനാക്കും. ഉള്ള സാധനം കൊണ്ട് ഒപ്പിച്ച് കാണ്ടാണ് മുഴുവനാക്കും. മതി ജാസ്തി വേണ്ട. അത് മതി, ഉള്ളിൽ മതിയാ? സപ്പോർട്ടില്ലല്ലോ. ഉള്ളിൽ മതിയാ? ഇവിടെ ഒന്നാണോ കട്ടണിയാ പലക, 2 പലക മതി. സെൻട്രിങ് ഇപ്പൊ സെൻട്രിങ് ഇതിനെത്തിയാൽ പറയാമോ? ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളെ വീട്ടിലായതുകൊണ്ട് എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതൊന്നും എടുക്കൂല. ആദ്യം കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ നമ്മളില്ല.
നമ്മളെ സുഹൃത്ത് ദാവൂദ് മാഷ് വീട്ടിലായതുകൊണ്ട് എടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതിനൊന്നും നിൽക്കൂല. ഓക്കെ ആനൊന്നും വേണ്ട, അത് ലോഡാക്കിയിട്ടാണ് മതി. 4 ദിവസം കൊണ്ട് പൊളിച്ചാളാണ്. একবারে একটু বেশি করে ধরে কেটে কয়টা হয়ে যাবে। പലകടി കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തത് കമ്പി കെട്ടലാട്ടോ. കമ്പിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് അതാണ് കെട്ടി കഴിഞ്ഞാലേ വേഗം നോക്കി ಜಾಸ್ತಿ. ಹಾಂ, ഓരോ പീസ് വേണം, ഓരോ പീസ് വേണം. ആ, കമ്പി കെട്ടിന് മുമ്പ് ചൂട്ടും ചെയ്തു അതിൻ്റെ മുകൾ ഭാഗം പലക മൊത്തം കവർ ചെയ്യുന്ന രൂപത്തിലൊരു പ്ലാസ്റ്റിക് കവറൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലകൻ്റെ മുകളിൽ മാത്രം, പടുവുമലില്ല. നമ്മൾ 5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് 8mm കമ്പി ആട്ടോ കൊടുത്തിട്ടില്ല, നല്ല സ്ട്രോങ്ങിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്ററിങ്ങടെ എല്ലാം കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇവിടെയൊക്കെ ഇനി നമ്മൾ ലോഡ് ആടിയതിനനുസരിച്ച് കുറച്ച് മുട്ടും കൂടി ഇങ്ങനെ ലെവലാക്കി കൊടുക്കാണ്ട്. പുറത്തേക്ക് ഒരു 50 സെൻറ്റിമീറ്റർ തള്ളിയിട്ടുണ്ട്. അതായത് സ്ലാബ് ഇതിൻ്റെ മുകളിലൊരു ടാങ്ക് വരാണ്ട്. ആ ടാങ്ക് വരുമ്പോൾ ഈ ചുമരിന് കറക്റ്റ് കാരം പടുവ് കൊണ്ടുപോവുക. അപ്പോൾ അവിടെ ടാങ്ക് കെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്ത് നിൽക്കാനുള്ളൊരു സെറ്റപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 50 സെൻറ്റിമീറ്ററിൻ്റെ തള്ളിട്ടിട്ടുണ്ട്. കണ്ടോ, 50 സെൻറ്റിമീറ്ററിൻ്റെ തള്ളിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്യാനുള്ള കമ്പി കെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതവിടെ ഇവിടെ കോൺക്രീറ്റ് മിക്സാക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിരിക്കുന്നു. മെറ്റൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മെറ്റലൊക്കെ എവിടുന്ന് വരുന്നത് അറിയാക്ക് അതെവിടും നമ്മൾ കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്യണം. എന്നാൽ എന്നാ എടുക്ക കോൺക്രീറ്റ് എടുക്ക ഇട്ടോളി. പട കഞ്ഞിമൂല എവിടെയാണ്? അപ്പോൾ അവിടെ പേപ്പറാണ്ട. കഴിഞ്ഞിട്ടോ, കഴിഞ്ഞു. കോൺക്രീറ്റ് കഴിഞ്ഞു. കറക്റ്റ് മിക്സിങ്, ബാക്കില്ല. കഴിഞ്ഞിട്ടോ, കഴിഞ്ഞു. കോൺക്രീറ്റും കഴിഞ്ഞു. എന്നാ സാധനമൊക്കെ കഴിച്ചാണ്. ബിരിയാണി ഉണ്ട്. ചെറിയ കോൺക്രീറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ബിരിയാണി ഉണ്ട് അവിടെ. നമുക്ക് ബിരിയാണി ഉണ്ടാകുമ്പോൾ വേഗം കജുമാൽ കഴിക്കാം. പലകടി സൈഡൊക്കെ വെച്ചിട്ടുള്ള നോക്കി, അതൊക്കെ നേരത്തെ കാണിച്ചാൽ പറഞ്ഞാണ്. നമ്മൾ നൂലും കാര്യങ്ങളൊന്നും ചെയ്യാതെ കേട്ടോ, കറക്റ്റ് ലെവലാക്കിയിട്ടില്ലേ. നൂലൊന്നും കെട്ടിയിട്ടില്ല. 4.5 ഇഞ്ച് സ്ലാബ് ഉണ്ട്. ഇത് കേക്കൂടി ചട്ടിയും പാത്രമൊക്കെ കേക്കൂടി. ഇനി ബിരിയാണി ഇക്കാണ് ബുക്കുക. ബിരിയാണി ഇവിടെ തിന്നല തുടങ്ങി. നല്ല സൂപ്പർ ബിരിയാണി ഉണ്ടാക്കിച്ച കൊണ്ട് അവിടെ ഒരു രക്ഷയില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ മുകൾക്ക് ഇനി വർക്ക് ഒരു ടാങ്കും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഈ ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട, ലോങ് വീഡിയോ ആക്കി ബോറാക്കണ്ട എന്നുള്ള ആൾക്ക് ഇതിപ്പോൾ ഇവിടെ വെച്ച് നിർത്തുകയാണേ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.